നക്ഷത്ര നിബിഡമായ ആകാശത്തിലൂടെ താഴ്ന്നു പറന്നു. നിശ്ചലമായ പ്രകൃതിയെ തെല്ലും ബാധിക്കാതെ പൂർണ്ണ നിശബ്ദമായി സൂക്ഷ്മതയോടെ തന്റെ ഇരയുടെ ചുണ്ടിലേക്ക് പറന്നിറങ്ങി വേട്ടയാടി വിജയിക്കും. അതൊരു ഗംഭീര കാഴ്ചയാണ്. അന്ധകാരത്തിന്റെയും നിശബ്ദതയുടെയും മഹാസമുദ്രമായി മാറുന്ന ഏകാന്ത യാമങ്ങളിൽ സകല ജീവികളും മതിമറന്നുറങ്ങുമ്പോഴും ആ തീവ്ര നിശബ്ദതയെ ഒന്നും കീറി മുറിക്കാതെ വളരെ തനിമയത്തോടെ സമീപിച്ച് ഇരയെ കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയാണ് വെള്ളിമൂങ്ങകൾ ഉപയോഗിച്ചു പോരാറുള്ളത്. സംസ്ഥാനത്തിന്റെ വന്യജീവി സംരക്ഷണത്തിനായുള്ള തങ്ങളുടെ ശ്രമങ്ങൾ മികച്ച രീതിയിൽ പ്രദർശിപ്പിക്കുന്നതിനായി കുട്ടി തേവാങ്ക് എന്ന പേരിൽ നിന്നും കേരളത്തിന്റെ വന്യത കേരളാസ് വൈൽഡ്നസ് എന്ന പേരിലേക്ക് ഈ ചാനൽ റീബ്രാൻഡ് ചെയ്യപ്പെടും. എന്തോ ചില വിശദീകരിക്കാനാവാത്ത കാരണങ്ങളാൽ കുറച്ചു കാലം വീഡിയോ ചെയ്യുവാൻ പറ്റിയിരുന്നില്ല. കാലപ്പോക്കിൽ അത് ശരിയാക്കാം. ഞങ്ങളുടെ മടങ്ങി വരവും കാത്തിരുന്നവരും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയും നന്ദി. മൂങ്ങവർഗം അവരുടെ അത്യന്തം വികസിച്ച നിലയിലുള്ള ശരീരഘടനയ്ക്കും സവിശേഷതകൾക്കും രാത്രിയുടെ ഒരു പഴയ പ്രഹേളിക തന്നെയാണ്. ഒന്നാമതായിട്ട് പറഞ്ഞാൽ ഇവരുടെ ഹൃദയാകൃതിയിലുള്ള മുഖം ഇരയെ കേൾക്കുവാനും കാണുവാനും കൂടുതൽ സഹായിക്കും. അതേത് പരിപൂർണ അന്ധകാരത്തിലും എത്ര ആഴമേറിയ ഇരുട്ടിലും. ഇനി അവളുടെ കണ്ണുകൾ വളരെ തീവ്രതയും മൂർച്ചയുമുള്ള തിളങ്ങുന്ന കണ്ണുകൾ ഏത് കൂരിരുട്ടിലും പട്ടാപ്പകൽ പോലെ തെളിഞ്ഞു കാണാനാവും. അവളുടെ ആ ഭീകര നോട്ടം ആരുടെയും ഹൃദയത്തിൽ ഇടിമുഴക്കം സൃഷ്ടിക്കും. ആ നോട്ടം നേരിടാനുള്ള ത്രാണിയും ആർക്കുമില്ല. അതൊരു ഗർജനമാണ്. 2018 ദീപാവലി നാളിൽ, കൃത്യമായി പറഞ്ഞാൽ നവംബർ 11-നാണ് 40 വയസ്സുകാരനായ കന്നയ്യ എന്ന ട്രക്ക് ഡ്രൈവറെ വെള്ളിമൂങ്ങയെ ബലിയർപ്പിക്കുന്ന കുറ്റത്താൽ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. മൂങ്ങയുടെ നഖങ്ങൾ കത്തി ഉപയോഗിച്ച് മുറിച്ചതായും കരളിലേക്കും ശ്വാസകോശത്തിലേക്കും നിരവധി സൂചികൾ കയറ്റിയതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദീപാവലി നാളിൽ താന്ത്രിക ചടങ്ങുകൾക്കായി മൂങ്ങയെ കടത്തുന്നതിനും ബലിയർപ്പിക്കുന്നതിനും സാധ്യതയുള്ളതുകൊണ്ട് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യ ജാഗ്രതരായിരുന്നു. അങ്ങനെയായിരുന്നു അന്വേഷണം നടന്നത്. എങ്ങനെ ഈ ദുരാചാരം ദീപാവലി നാളുകളുമായി ബന്ധപ്പെട്ടു? ദീപാവലി മൂങ്ങയെ ബലിയർപ്പിക്കാനുള്ള ഏറ്റവും നല്ല സമയമായാണ് ആഭിചാര പ്രയോഗങ്ങൾ നടത്തുന്നവർ വിശ്വസിക്കുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ ഐതിഹ്യമനുസരിച്ച് സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവിയായ ലക്ഷ്മിയുടെ വാഹനമാണ് വെള്ളിമൂങ്ങകൾ. ദീപാവലി സമയത്ത് വെള്ളിമൂങ്ങകളെ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അത് ഭാഗ്യത്തിന്റെയും ദേവിയുടെ അനുഗ്രഹത്തിന്റെയും അടയാളമാണെന്നും വിശ്വസിക്കുന്നു. തൽഫലമായി ചിലർ ദേവിയെ സ്വാഗതം ചെയ്യുന്നതിന് അവരുടെ ഗൃഹങ്ങൾ വെള്ളിമൂങ്ങയുടെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. ദീപാവലിയുടെ രാത്രിയിൽ ലക്ഷ്മി ഭൂമിയിൽ വന്നിറങ്ങുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെ വിളക്കുകൾ കത്തിക്കുന്ന വീടുകളിൽ ലക്ഷ്മി പ്രവേശിക്കുന്നു. ഈ ഒരു വിശ്വാസം കൊണ്ട് എന്താണ് ദൂഷ്യം എന്നല്ലേ? ഇതുകൊണ്ട് സാംസ്കാരികമായും ആത്മീയമായും പരക്കെ ബഹുമാനിക്കപ്പെടും എന്നല്ലേ ഉള്ളൂ. പക്ഷെ കഥ അവിടം കൊണ്ട് തീരുന്നില്ല. ചിലർ ഇതിൽ അന്ധമായ യുക്തി കൂട്ടിച്ചേർത്ത് ദുരാചാരമാക്കി തീർത്തു. ലക്ഷ്മിയുടെ വാഹനമായ വെള്ളിമൂങ്ങയെ കൊല്ലുന്നതിലൂടെ ക്ഷണം സ്വീകരിച്ച് വീട്ടിൽ പ്രവേശിച്ച ദേവിക്ക് മടങ്ങി പോവാൻ മാർഗമില്ല. അങ്ങനെ അവൾ ആ വീട്ടിൽ കുടുങ്ങിയാൽ ദൗർഭാഗ്യവും അസ്വാസ്ഥയും ഒഴിഞ്ഞുപോകും എന്നാണ് ആശയം. ഇത് തികച്ചും അപരിഷ്കൃതവും ക്രൂരവുമായ യുക്തിയാണ്. വടക്കൻ മധ്യ ഇന്ത്യയിൽ ഈ ഒരു യുക്തിയുള്ളവർ വ്യാപകമാണ്. ഇതുവരെയും ഞാൻ പറഞ്ഞതെല്ലാം ശ്രദ്ധാപൂർവം പരിശോധിച്ചാൽ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് കാരണം വിശ്വാസം എന്ന ഒറ്റ വാക്കിലേക്ക് അതെല്ലാം സംഗ്രഹിക്കും. പക്ഷെ അങ്ങനെയുള്ളൊരു പക്ഷക്കാരനല്ല ഞാൻ. ഇന്ത്യയുടെ സാംസ്കാരികവും ആത്മീയവുമായ പാരമ്പര്യങ്ങളിൽ വെള്ളിമൂങ്ങകൾക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. അത് മനസ്സിലാക്കി അവരെ ആദരവോടെയും ബഹുമാനത്തോടെയും കാണാതെ ദേവിയുടെ വാഹനം തന്നെ നശിപ്പിച്ച് വീട്ടിൽ കൊടുക്കുന്നതിലും അവരുടെ വാഹനത്തെ ഏകാന്ത തടവറയിൽ പൂട്ടിയിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിലും എന്ത് യുക്തിയാണെന്ന് മനസ്സിലാവുന്നില്ല. വിശ്വാസ പ്രമാണങ്ങൾ യുക്തിഭദ്രമായി ഉൾക്കൊള്ളാനാകണം.
ആരുടെയെങ്കിലും വിശ്വാസങ്ങൾക്കോ പ്രമാണങ്ങൾക്കോ ഈ വീഡിയോ എതിരില്ല. അന്ധവിശ്വാസം കൊണ്ട് അന്ധരായവർ വരി നിൽക്കുമ്പോൾ എന്ത് വില കൊടുക്കാനും എന്ത് മോഹവില കൊടുക്കാനും പലരും തയ്യാറാവും. നഗരങ്ങളിൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന സിൻഡിക്കേറ്റും അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന നിരവധി കള്ളക്കടത്തുകാരും അത് വിപണനം ചെയ്യാൻ പല അസംഘടിത കരിഞ്ചന്തകളും പക്ഷിച്ചന്തകളുമുണ്ട്. നമ്മുടെ പരിതസ്ഥിതിയിലെയും ഭൂപ്രദേശത്തിലെയും അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിലെ മുഴുവൻ ജീവിവർഗങ്ങളെയും പരിചയപ്പെടുത്തുവാനൊന്നും സാധിക്കില്ലെങ്കിലും കുറച്ചെങ്കിലും പ്രഥമ ദർശനം ചെയ്യുക എന്ന താല്പര്യം കൊണ്ട് ഉടലെടുത്തതാണ് കേരളാസ് വൈൽഡർനെസ് എന്ന ഈ ചാനൽ. നിങ്ങളുടെ സമയത്തിന് ഈ വീഡിയോ കുറച്ചെങ്കിലും വകവെച്ചു എന്ന് വിശ്വസിച്ചു കൊള്ളട്ടെ. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. കാലം അനുവദിച്ചാൽ നമ്മുടെ ചുറ്റുപാടിലുള്ള പല ജീവികളോട് അടുക്കുവാനും അവരെ കൂടുതൽ കണ്ടറിയുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. രാത്രിയുടെ യജമാനന്മാരെ പോലെ തന്നെ ശ്വാസമടക്കി തന്നെ കാണേണ്ട മറ്റൊരു കൂട്ടരാണ് ജലപ്പരപ്പിനടിയിൽ പതിയിരുന്ന അക്രമം അഴിച്ചുവിടുന്ന മുതലകളും. അവരെപ്പറ്റി കൂടുതൽ അറിയാൻ പോപ്പ് അപ്പ് വീഡിയോ ക്ലിക്ക് ചെയ്യുക.